വൈവിധ്യമാർന്ന ജീവജാലങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് നമ്മുടെ ഭൂമി. പ്രകൃതിയുടെ യുദ്ധഭൂമിയിൽ സ്വന്തമായി ഭക്ഷണം കണ്ടെത്താനും മറ്റ് ജീവികളുടെ ആക്രമണത്തിൽ നിന്നും സ്വയം പ്രതിരോധിക്കാനുമുള്ള സംവിധാനങ്ങൾ പല ജീവികളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വിഷമുള്ള ജീവികളുമുണ്ട്, തീരെ വിഷമില്ലാത്തവയുമുണ്ട്. ഓരോ ജീവികളും പ്രതിരോധിക്കുന്നത് പല രീതിയിലാണ്. ഉറുമ്പുകൾ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നതെന്ന് നമുക്കറിയാം. അത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വേദനാജനകമായ രീതിയിൽ കടിക്കുന്ന അപകടകാരിയായ ഒരു ഉറുമ്പാണ് ബുള്ളറ്റ് ആൻ്റ്. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ ജീവിക്കുന്ന ഒരു തരം ഉറുമ്പുകളാണ് ബുള്ളറ്റ് ആൻസ്. ഇതിന് 24-hour ants, കൊങ്ക ആൻ, ലെസ്സർ ജയന്റ് ഹണ്ടിങ് ആൻഡ് എന്നിങ്ങനെ പല രാജ്യങ്ങളിൽ പല പേരുകളിലായി അറിയപ്പെടുന്നു. ശക്തമായ കടിയാണ് ഇവയുടെ ഒരു പ്രത്യേകത. ഒരു ബുള്ളറ്റ് നമ്മുടെ ശരീരത്തിൽ തുളച്ചു കയറുന്നതിന് തുല്യമായ വേദനയാണ് ഇവ കടിക്കുമ്പോൾ അനുഭവപ്പെടുന്നത്. അതിനാലാണ് ഇവയ്ക്ക് ബുള്ളറ്റ് ആൻസ് എന്ന പേര് വരാൻ കാരണം. അപകടകാരികളായ ഈ ബുള്ളറ്റ് ആൻറ്റുകൾക്ക് ഏകദേശം 2 മുതൽ 3 cm വരെ നീളമുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉറുമ്പ് വർഗ്ഗങ്ങളിൽ ഒന്നാണിത്. ഒരു ചുവപ്പ് കലർന്ന കറുത്ത നിറമാണ് ഇവയ്ക്കുള്ളത്. മറ്റുറുമ്പ് വർഗ്ഗങ്ങളെപ്പോലെ ഇവയ്ക്കും കോളനികളുണ്ട്. എന്നാൽ മറ്റുറുമ്പ് കോളനികളെപ്പോലെ പോളിമോർഫിസം കാണാറില്ല. അതായത് രാജ്ഞി മറ്റുറുമ്പുകളേക്കാൾ വലുതാകണമെന്നില്ല. ബുള്ളറ്റ് ആൻസുകൾക്ക് വലിയ മാൻഡിബിൾസും ദൃശ്യമായ സ്ട്രിങ്ങുമുണ്ട്. ഇവയുടെ നീളമുള്ള ആൻറ്റിന പരിസ്ഥിതി മനസ്സിലാക്കുന്നതിനും ഭക്ഷണം കണ്ടെത്തുന്നതിനും ഉപയോഗപ്പെടുത്തുന്നു. മരങ്ങളുടെ ചുവട്ടിലാണ് ഇവ കോളനികൾ സ്ഥാപിക്കുന്നത്. ഓരോ കോളനിയിലും 100 കണക്കിന് ഉറുമ്പുകളുണ്ട്. ഇവയുടെ കൂടിന് മുകളിലുള്ള മരത്തിൽ തന്നെയാണ് ഇവ തീറ്റ തേടുന്നത്. 1 ഹെക്ടർ പ്രദേശത്ത് 4 കൂടുകൾ വരെ കാണാം. തേൻ കൂടാതെ ചെറിയ ചിലന്തികൾ, പ്രാണികൾ, സെൻറ്റിപീഡ്സ് മുതലായ ചെറു ജീവികൾ എന്നിവയെല്ലാമാണ് ബുള്ളറ്റ് ആൻറ്റിൻ്റെ ഭക്ഷണം. 90 ദിവസം വരെയാണ് ഇവയുടെ ശരാശരി ആയുസ്. ഇവയെ ആദ്യമായി കണ്ടെത്തിയത് മധ്യ തെക്കേ അമേരിക്കയിലായിരുന്നു. എന്നാൽ നിക്കരാഗുവ, പരഗ്വേ, വെനസ്വേല, ബ്രസീൽ, ഹണ്ടറസ് എന്നിവിടങ്ങളിലും ഇവയെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ അക്രമകാരികളല്ലെങ്കിലും പ്രകോപിതരാകുമ്പോൾ ഇവ കടിക്കുന്നു. ഒരുറുമ്പ് കടിക്കുമ്പോൾ സമീപത്തുള്ള മറ്റുറുമ്പുകൾക്ക് ആവർത്തിച്ച് കടിക്കാനുള്ള സൂചന നൽകുന്ന രാസവസ്തുക്കൾ പുറത്തുവിടുന്നു. ബുള്ളറ്റ് ആൻ്റ് കടിക്കുമ്പോഴുണ്ടാകുന്ന ശക്തമായ വേദന 12 മുതൽ 24 മണിക്കൂറുകൾ വരെ നീണ്ടു നിൽക്കുന്നു. ബുള്ളറ്റ് ആൻ്റുകൾ കടിക്കുമ്പോഴുണ്ടാകുന്ന വിഷത്തിൽ പോണറോടോക്സിനാണ് അടങ്ങിയിട്ടുള്ളത്. ഇതൊരു ചെറിയ ന്യൂറോടോക്സിക് പെപ്റ്റൈഡാണ്. ഇതുമൂലം അസഹനീയമായ വേദനയ്ക്ക് പുറമെ താൽക്കാലിക പക്ഷാഘാതവും ഉണ്ടാകുന്നു. മാത്രമല്ല ഓക്കാനം, ഛർദി, പനി, കാർഡിയാക് അറിത്മിയ എന്നിവയ്ക്കും കാരണമാകുന്നു. ഈ വിഷം മനുഷ്യർക്ക് മാരകമല്ലെങ്കിലും മറ്റ് ചെറിയ ജീവികൾക്കും പ്രാണികൾക്കുമെല്ലാം ഇത് മരണ കാരണമാക്കാം. ഈ വിഷത്തിൽ അടങ്ങിയിരിക്കുന്ന പോണറോടോക്സിനാണ് ജൈവ കീടനാശിനിയിൽ ഉപയോഗിക്കുന്നത്. ഈ ഉറുമ്പുകളുടെ കടിയേറ്റാൽ ആദ്യം തന്നെ കടിയേറ്റ ഇരയിൽ നിന്നും ഉറുമ്പുകളെ നീക്കം ചെയ്യുകയാണ് വേണ്ടത്. ആൻറ്റിഹിസ്റ്റമീൻസ്, ഹൈഡ്രോകോർട്ടിസോൺ ക്രീം, കോൾഡ് കംപ്രസസ് എന്നിവ ഉപയോഗിക്കുന്നത് കടിയേറ്റ സ്ഥലത്തെ വീക്കം, ടിഷ്യൂവിനുണ്ടാകുന്ന കേടുപാടുകൾ എന്നിവയെല്ലാം കുറയ്ക്കാൻ സഹായിക്കും. എന്നിരുന്നാലും വേദന ഒരു ദിവസം നീണ്ടു നിൽക്കും. ബുള്ളറ്റ് ആൻ പൊതുവെ അക്രമകാരികളല്ലെങ്കിലും ഭക്ഷണത്തിൻ്റെ പേരിൽ മറ്റ് ബുള്ളറ്റ് ആൻ കോളനികളുമായി പോരാടാറുണ്ട്. ഇങ്ങനെ ഉറുമ്പുകളിൽ മുറിവുകൾ സംഭവിക്കുന്നു. ഈ മുറിവിൽ നിന്നുമുണ്ടാകുന്ന ഫെറമോൺസ് ഫോറിൻ ഫ്ലൈസിനെ ആകർഷിക്കുന്നു. മുറിവേറ്റ ഉറുമ്പുകളെ കണ്ടെത്തിയാൽ അവ മുറിവുകൾക്കുള്ളിൽ മുട്ടയിടുന്നു. പല ഫീമെയിൽ ഫ്ലൈസും ഒരു ഹോസ്റ്റിൽ തന്നെ മുട്ടകൾ നിക്ഷേപിക്കാം. 2-3 ദിവസങ്ങൾക്ക് ശേഷം ഒരു ബുള്ളറ്റ് ആൻറ്റിൽ നിന്നും മാത്രം 30 larvae വരെ ഉണ്ടാകാം. ബ്രസീലിലെ സറ്റേമാവേ എന്ന ഒരു കൂട്ടം ഗോത്രവർഗ്ഗക്കാർ അവരുടെ ആചാരത്തിൻ്റെ ഭാഗമായി ബുള്ളറ്റ് ആൻറ്റുകളെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ആ ഗോത്രവർഗത്തിലെ ആൺകുട്ടികളെ ഒരു യോദ്ധാവായി കണക്കാക്കുന്നതിന് വേണ്ടി ബുള്ളറ്റ് ആൻറ്റുകളെ ശേഖരിക്കുകയും അവരെ പ്രകോപിപ്പിച്ച് സ്വന്തം ശരീരത്തിൽ കടിപ്പിക്കുകയും ചെയ്തിരുന്നു. ബുള്ളറ്റ് ആൻറ്റുകൾ അപകടകാരികളാണെങ്കിലും ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും ഇവ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇവയുടെ അഭാവം വന ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യത്തെ ബാധിക്കാം.